ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഇന്ന് വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ എനിക്കും ചേച്ചിക്കുള്ളൊരു ആഗ്രഹം പുറത്ത് പോയി പാനിപ്പൂരി മസാലപ്പൂരിയൊക്കെ കഴിക്കണം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പിന്നെ താജും കൂടെ പാനിപ്പൂരി മസാലപ്പൂരി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കല്ലിക്കണ്ടിയിൽ ചേട്ടൻ മസാലപ്പൂരിയൊക്കെ ഉണ്ടാക്കുന്നത് അവരെ കടയിൽ വന്നിരിക്കുന്നത്. അടിപൊളി പാനിപ്പൂരി മസാലപ്പൂരിയൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളിതിന് പാറാട്ട് നല്ല ബജ്ജിയും പൊള്ളിയും കിട്ടുന്നുണ്ട്. അവിടെ പോയി അതും കഴിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വേറൊരു പണിയില്ലാണ്ടായപ്പോൾ നമ്മളെന്ത് വരും, നേരെ പാർട്ടിക്കിലേക്ക് ഒരു കുട്ടിപ്പാറ എന്നാണ് സ്ഥലമുണ്ട്. കുട്ടിപ്പാറ അങ്ങനെ എന്തുവാന്ന് പറയാൻ എനിക്കറിയില്ല. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോകും. അവിടെയാണെങ്കിൽ എന്ത് രസമാണെന്നോ കാണാൻ. അടിപൊളി വെള്ളച്ചാട്ടം. പിന്നെ ഒന്നും പറയണ്ട, വെള്ളം കുറവാണ്. പിന്നെ ഇറങ്ങണമെന്ന് ഭയങ്കര മനസ്സിലാഗ്രഹമുള്ളതുകൊണ്ട് ഞാനും പിന്നെ ഏച്ചിയും പിന്നെ താജുമോളും ഇറങ്ങി. പിന്നെ എന്ത് പറയാനാണ്, പിന്നെ വീഡിയോ എടുക്കാനുള്ള മൂടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. കാരണം ഈ വെള്ളം കാണുമ്പോൾ കളിക്കാണ്ട് ഫോണോട് കളിച്ചാൽ അത്ര ശരിയാവില്ല. അപ്പം ഞങ്ങൾ കളിക്കാൻ തുടങ്ങുന്നു കേട്ടോ. അടിപൊളി വെള്ളച്ചാട്ടം എന്ന് വെച്ചാൽ നമ്മൾ എന്തിനാ ഇത്ര ദൂരെ പോകും, നമ്മളെ നാട്ടിൽ ഇത്രയും നല്ല സ്ഥലം വെച്ചിട്ട് വേറെ വെള്ളച്ചാട്ടം ഒന്നും കാണാൻ പോകേണ്ട ആവശ്യമില്ല എന്ന് എൻ്റെ അഭിപ്രായം. അത്രയും മനോഹരമാണ് കുട്ടികൾക്ക് വന്ന് കളിക്കാനും. പക്ഷെ ഒരു കാര്യം പോലെ നല്ല വെള്ളം എപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്, നല്ലോണം സ്ലിപ്പാവുന്നുണ്ട്. വരുന്നവർ ശ്രദ്ധിച്ചിട്ട് പാറയമലൊക്കെ ചവിട്ടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഭയങ്കര പേടിയാണ് വെള്ളത്തിൽ ഇറങ്ങാനും കളിക്കാനും. കാരണം എൻ്റെ കാലം ഉറച്ചു നിൽക്കില്ല, ഞാൻ ഇങ്ങനെ ഊരി പോകും. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് 2 പ്രാവശ്യം ഞാൻ ഊരിക്കണം. കാലിൽ ചെറുതായിട്ട് കേട്ടോ. എൻ്റെ കൂടെ വന്ന ആൾ മീൻ പിടിക്കുന്നു. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ഇറങ്ങുന്ന ആളെന്ന് എനിക്ക് സഹിക്കുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഫോണൊക്കെ മാറ്റി വെച്ച് ഇവരുടെ കൂടെ കളിക്കാൻ വേണ്ടി ഇറങ്ങുന്നു. ഈ വെള്ളം ഇറങ്ങുന്ന ആ സ്ഥലത്ത് ഞങ്ങൾ പോയിട്ടില്ല. കാരണം വെള്ളം കാണുന്ന സ്ഥലമില്ല, കുറച്ച് ഡേഞ്ചറാണ്. നമ്മൾ ഇങ്ങോട്ടേക്ക് നല്ല ഒഴുകുന്ന സ്ഥലമുണ്ട്, നിങ്ങൾ കാണുന്നില്ല. ഇപ്പോൾ അവിടെ നല്ല കുറച്ച് വെള്ളം കുറവുണ്ട്. മഴ 2 ദിവസമായിട്ട് കുറവാണല്ലോ. അതുകൊണ്ട് തന്നെ നോക്കിയടെ മീനെ കിട്ടി. കഷ്ടപ്പെട്ട് എത്രയോ മണിക്കൂർ എടുത്തിട്ടാണ് ആ ഒരു മീനെ ഞങ്ങൾ കിട്ടിയപ്പോൾ അതിനെ വിട്ടേക്കാൻ കിട്ടണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചൂടിക്കൊണ്ടൊന്നും ആഗ്രഹമില്ലാത്തതുകൊണ്ട് അതിനെ വിട്ടു. പിന്നെ അതാ എന്നിട്ട് വിടുന്നുണ്ട്. പിന്നെയും നമ്മൾ മീനെ പിടിച്ച് വെള്ളത്തിന് കളിച്ച് എന്ത് രസമാണെന്ന് അറിയാം. ഭയങ്കര രസമാണ് എല്ലാവരും കൂടെ. നമുക്ക് അടുത്തുള്ള സ്ഥലമാണ്. നമ്മളെ നാട്ടിലെ ആൾക്കാർക്ക് അടുത്ത് പെട്ടെന്ന് പോകാനും കുട്ടികളെ കൂട്ടിയിട്ട് വെള്ളത്തിന് കളിക്കാനും പറ്റും നല്ലൊരു സ്ഥലമാണ് ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വന്ന് നോക്കുക. എനിക്കിഷ്ടമായി, എനിക്കല്ല എൻ്റെ മോക്കും പിന്നെ ചേച്ചിക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. ഇനി ഒരു ദിവസം കൂടി വരണം. കാരണം ഇന്ന് വന്നത് കുറച്ച് ലേറ്റായിട്ടാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇരുടായി. എന്നാലും പോകാനൊന്നും തോന്നുന്നില്ല. ഇവിടെ ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് കളിക്കാൻ ഭയങ്കര രസമാണ്. നമുക്ക് വെള്ളം അങ്ങനെ മടുക്കില്ല, കളിച്ചാൽ എത്ര കളിച്ചാലും മടുക്കില്ല അല്ലേ. അങ്ങനെ ഒരു ഇതായിരുന്നു. ഇനി ഒരു ദിവസം നേരത്തെ വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ തുടങ്ങുന്നതാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ നാട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള നല്ല വീഡിയോകൾ വീണ്ടും വരുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെയുള്ള നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ നിങ്ങളുടെ നാട്ടിൽ ചെറിയ ചെറിയ വലിയ വിശേഷങ്ങളായിട്ട് എനിക്ക് നിങ്ങളെ മുന്നിൽ എത്താൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളെ വരുന്നതായിരിക്കും. ബൈ ഓൾ.